സംയോജിത കൃഷിയിലെ അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ് കുടുംബപോഷണം ഉറപ്പാക്കുക എന്നത്. ഇതിനായി ഒരു സംയോജിത കൃഷിയിടത്തിൽ സജ്ജീകരിക്കേണ്ട പലവിധ പ്രവർത്തന യൂണിറ്റുകളിൽ പ്രധാനമാണ് പഴങ്ങളും പച്ചക്കറികളും വിളയുന്ന ഒരു പോഷകത്തോട്ടം. പോഷകങ്ങളുടെ കലവറകളാണ് പഴങ്ങളും പച്ചക്കറികളും. ആരോഗ്യത്തിനാവശ്യമായ ധാതുക്കളും വിറ്റാമിനുകളുമെല്ലാം ഇവയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതിനാൽ സംരക്ഷിതാഹാരങ്ങളുടെ ഗണത്തിലാണ് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും സ്ഥാനം. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച് അഥവാ ICMR നിർദ്ദേശപ്രകാരം മുതിർന്ന ഒരു വ്യക്തി നിത്യേനയുള്ള ആഹാരത്തിൽ 300 ഗ്രാം പച്ചക്കറികൾ ഉൾപ്പെടുത്തണം. ഇതിൽ 50 ഗ്രാം ഇലക്കറികൾ, 50 ഗ്രാം കിഴങ്ങുവർഗ്ഗവിളകൾ, 200 ഗ്രാം മറ്റു പച്ചക്കറികൾ എന്നിവ ഉണ്ടായിരിക്കണം. ഒപ്പം 100 ഗ്രാം അളവിൽ പഴവർഗ്ഗങ്ങളും വേണം. എന്നാൽ വിപണിയിൽ ലഭ്യമാകുന്ന പഴങ്ങളും പച്ചക്കറികളുമെല്ലാം പലപ്പോഴും കീടനാശിനികളാൽ വിഷലിപ്തമാണ്. ഇവയുടെ ഉപയോഗം ആരോഗ്യത്തിലേക്കല്ല, മറിച്ച് അനാരോഗ്യത്തിലേക്കാകും നയിക്കുക. ഇക്കാരണം കൊണ്ട് തന്നെ വീട്ടുവളപ്പുകളിൽ ഒരു പോഷകത്തോട്ടം ഒരുക്കിയെടുക്കുന്നതും കുടുംബപോഷണത്തിനാവശ്യമായ ഗുണമേന്മയുള്ള പഴങ്ങളും പച്ചക്കറികളും വീട്ടിൽ തന്നെ വിളയിച്ചെടുക്കുന്നതും വളരെ പ്രധാനമാണ്. പോഷകത്തോട്ടം ഒരുക്കുന്നതിനായി സ്ഥലം കണ്ടെത്തുകയാണ് ആദ്യം വേണ്ടത്. അടുക്കളയോട് ചേർന്ന ഭാഗം തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അടുക്കളയിൽ പാചകാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ജലം പാഴായി പോകാതെ തോട്ടം നനയ്ക്കാൻ ഉപയോഗിക്കാം. ഇനി ശ്രദ്ധിക്കേണ്ടത് വെയിലിൻ്റെ കാര്യത്തിലാണ്. പച്ചക്കറി വിളകൾക്ക് നല്ല വെയിൽ ആവശ്യമാണ്. അതിനാൽ തോട്ടത്തിനായി തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് മരങ്ങളും മറ്റുമുണ്ടെങ്കിൽ അവയുടെ ശാഖകൾ കോതി ഒതുക്കി തോട്ടത്തിൽ നല്ല വെയിൽ ഉറപ്പാക്കണം. ഇനി പോഷകത്തോട്ടത്തിൻ്റെ വിസ്തൃതി നിർണ്ണയിക്കാം. ഓരോ കുടുംബാംഗത്തിനും 1 സെന്റ് അല്ലെങ്കിൽ 40 ചതുരശ്ര മീറ്റർ എന്ന കണക്കിലാണ് സ്ഥലം വേണ്ടത്. ഇപ്രകാരം ഒരു 4-അംഗ കുടുംബത്തിന് 4 സെന്റ് അല്ലെങ്കിൽ 160 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ പോഷകത്തോട്ടം ഒരുക്കണം. മൊത്തം സ്ഥലവിസ്തൃതിയുടെ 1/3 ഭാഗം ദീർഘകാല വിളകൾക്കായി മാറ്റിവെക്കാം. ബാക്കി ഭാഗം ചെറിയ തടങ്ങളായി തിരിച്ച് ഹ്രസ്വകാല വിളകൾ നടാം. വിത്ത് പാകി കിളിർപ്പിക്കുന്നതിനായി ഒരു ചെറിയ തടം ഉപയോഗപ്പെടുത്താം. പ്രോട്രേകളിലും വിത്ത് പാകി തൈകൾ മുളപ്പിച്ചെടുക്കാവുന്നതാണ്. തടങ്ങൾ നന്നായി കൊത്തിയിളക്കി 2.5 കിലോഗ്രാം എന്ന അളവിൽ കുമ്മായം ചേർത്ത് കൊടുക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. കായ്ഫലങ്ങൾ തുടർച്ചയായി ലഭിക്കുവാൻ ഒരു വിള തന്നെ പല തടങ്ങളിൽ പല സമയങ്ങളിലായി നടാം. പലതരം പച്ചക്കറികൾക്ക് പുറമേ സുഗന്ധവ്യഞ്ജനങ്ങളായ ഇഞ്ചി, മഞ്ഞൾ, കിഴങ്ങുവിളകളായ മരച്ചീനി, കൂർക്ക, മധുരക്കിഴങ്ങ്, ചേന, ചേമ്പ് എന്നിവയ്ക്കെല്ലാം തോട്ടത്തിൽ സ്ഥാനം നൽകാം. ഫലവർഗ വിളകളായ വാഴ, പപ്പായ, കൈതച്ചക്ക, നാരകം, പാഷൻ ഫ്രൂട്ട്, ജാമ്പ, ചെറി, ലവിലവി, പേര, ഇലുമ്പൻപുളി ഇവയ്ക്കെല്ലാം സ്ഥലലഭ്യത അനുസരിച്ച് സ്ഥാനം നൽകാം. കൂടാതെ കറിവേപ്പ്, മുരിങ്ങ, അകത്തി എന്നീ വിളകൾക്കും തോട്ടത്തിലിടം നൽകണം. തോട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാന പച്ചക്കറികൾ ചീര, വെണ്ട, വഴുതന, തക്കാളി, മുളക്, പയർ, പാവൽ, പടവലം, വെള്ളരി, മത്തൻ, കുമ്പളം എന്നിവയെല്ലാമാണ്. ഇതിൽ ചീര, വെണ്ട, പയർ തുടങ്ങിയവ എല്ലാ കാലത്തും കൃഷി ചെയ്യാവുന്നതാണ്. തോട്ടത്തിൻ്റെ ഒരു ഭാഗത്ത് സ്ഥിരം പന്തൽ സംവിധാനം ഒരുക്കാനായാൽ കോവൽ, പാവൽ, പടവലം, നിത്യവഴുതന, പാഷൻ ഫ്രൂട്ട് തുടങ്ങിയ വിളകൾ പടർത്തി വളർത്താം. പോഷകത്തോട്ടത്തിൽ ഒരു കമ്പോസ്റ്റ് യൂണിറ്റ് കൂടി ഉൾപ്പെടുത്തിയാൽ കൃഷിയിടത്തിൽ നിന്നുള്ള വിളയവശിഷ്ടങ്ങളും അടുക്കളയിൽ നിന്നുള്ള ജൈവമാലിന്യങ്ങളും സംസ്കരിച്ച് ഗുണമേന്മയുള്ള കമ്പോസ്റ്റാക്കി മാറ്റാം. ഇവിടെ നിന്നും ലഭിക്കുന്ന കമ്പോസ്റ്റിന് പുറമേ സംയോജിത കൃഷിയിടത്തിലെ മറ്റു ജൈവവളങ്ങളായ ചാണകം, കോഴിക്കാരം, ആട്ടിൻകാഷ്ടം എന്നിവയെല്ലാം പോഷകത്തോട്ടത്തിലേക്കുള്ള വളങ്ങളാക്കാം. ജൈവവേലിയായി ശീമക്കുന്ന നട്ടുപിടിപ്പിച്ചാൽ പച്ചിലവെള്ളവും യഥേഷ്ടം ലഭിക്കും. ഒരു അസോള യൂണിറ്റിന് കൂടി ഇടം നൽകിയാൽ ജൈവവളമായി അസോളയും ലഭ്യമാകും. ഇനി ശ്രദ്ധിക്കേണ്ടത് സസ്യസംരക്ഷണത്തിലാണ്. പോഷകത്തോട്ടത്തിൽ ശുചിത്വം പാലിക്കണം. കൃത്യമായ ശ്രദ്ധ ചെലുത്തി തോട്ടത്തിൽ നിന്നും പലതരം കീടങ്ങളെ ശേഖരിച്ച് നശിപ്പിക്കണം. കൂടാതെ കീടരോഗ നിയന്ത്രണത്തിനായി വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം, ചാണകത്തിലിൽ പലതരം കെണികൾ, ഫെറമോൺ കെണി, മഞ്ഞക്കെണി, തുളസിക്കെണി എന്നിവയെല്ലാം ഉപയോഗപ്പെടുത്താം. ചോളം, ബന്ദി തുടങ്ങിയ വിളകൾ പച്ചക്കറി തടങ്ങളുടെ അതിരുകളിൽ നട്ടുപിടിപ്പിച്ചാൽ കീടനിയന്ത്രണത്തിനും സഹായകരമാകും. ഇനി വിളവെടുപ്പും സംസ്കരണവും. പച്ചക്കറികൾ മൂത്തുപോകാതെ കൃത്യസമയത്ത് വിളവെടുക്കണം. അധികം വരുന്ന പച്ചക്കറികൾ വിൽക്കുകയോ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി സൂക്ഷിക്കുകയോ ചെയ്യാം. മാനസിക സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലമാണിത്. വീട്ടുവളപ്പിൽ തന്നെ ഒരു പോഷകത്തോട്ടം ഒരുക്കിയെടുത്താൽ ഗുണമേന്മയുള്ള ഭക്ഷ്യവിഭവങ്ങൾ ലഭിക്കുമെന്ന് മാത്രമല്ല കുടുംബാംഗങ്ങൾക്ക് മാനസിക ഉല്ലാസവും പ്രദാനം ചെയ്യും. അതിനാൽ കുടുംബപോഷണത്തിനായും
കുടുംബാംഗങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായും നമുക്കും ഒരു പോഷകത്തോട്ടം ഒരുക്കിയെടുക്കാം.